ഇന്നലെ ഒരു വാർത്ത, ഞാൻ തൃശ്ശൂർ നാഷണൽ ഹെറിറ്റേജ് സെൻ്ററിൽ ഇന്നലെ രാത്രി എത്തിയപ്പോൾ പല പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു വാർത്ത കേട്ടു. സിമ്പിൾ വാർത്തയാണ്, നമുക്ക് ധാരാളം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. കർണാടകത്തിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ സ്കൂളിൽ വന്ന ഒരു മലയാളി വിദ്യാർത്ഥി ശബരിമലയിലേക്ക് പോകാൻ മാലയിട്ട് നെറ്റിയിലെ ചന്ദനമൊക്കെ ചാർത്തി കറുത്ത ഷർട്ടിട്ട് പിന്നെ കറുത്ത പാൻറ്റ് കറുത്ത ട്രൗസർ, അത് കറുത്തതാണ്, സ്കൂൾ യൂണിഫോമിൽ നിന്ന് ഒരല്പം വ്യത്യാസം. ആ കുട്ടിയെ സ്കൂൾ അധികൃതർ ആ മതത്തിൻ്റെ വീക്ഷണത്തിന് എതിരായതുകൊണ്ട്, ക്രിസ്ത്യൻ സ്കൂളാണ്, അസാധാരണമാം വിധത്തിൽ ഹരാസ് ചെയ്തു. ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. പക്ഷേ അച്ഛനും അമ്മയോടും നിർദ്ദേശിച്ചു, ഇങ്ങനെ ഒരു ഡ്രസ്സിട്ട് സ്കൂളിൽ വന്നതിന് മാപ്പ് പറയാതെ കുട്ടിയെ തിരിച്ച് ക്ലാസ്സിലേക്ക് കയറ്റില്ല. അച്ഛനും അമ്മയും അവിടെയുള്ള ഭക്തരോട് കാര്യങ്ങൾ പറഞ്ഞു, മലയാളികളെ അറിയിച്ചു. മലയാളികൾ സ്കൂളിൽ വന്ന് ശക്തമായ രീതിയിൽ പ്രതികരിച്ചു. നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചേഴ്സ് കന്യാസ്ത്രീകളുടെ വേഷത്തിലാണ് വരുന്നത്, മുസ്ലിം കുട്ടികൾക്ക് അവരുടെ തട്ടയും പർദ്ദയും ഒക്കെ ഇട്ടിട്ടാണ് അവർ വരുന്നത്. ഓരോരുത്തരും അവരവരുടെ മതത്തിൻ്റെ ചിഹ്നം, ബാംഗ്ലൂരായ സ്ഥിതിക്ക് കുറച്ച് സർദാർജിമാർ അവരുടെ തലയിൽ തൊപ്പിയും വെച്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ ടർബൻ കെട്ടി വരുന്നുണ്ട്. മുസ്ലിം ആൺകുട്ടികൾ ചിലർ തൊപ്പി വെച്ച് വരുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്ത നിയമം, ശബരിമല ധർമ്മശാസ്താവിൻ്റെ ഭക്തനായ ശബരിമലയിലേക്ക് പോകാൻ വ്രതമനുഷ്ഠിക്കുന്ന ഒരു കുട്ടിയുടെ തലയിൽ കെട്ടിവെച്ചതിന് ശക്തമായ പ്രതിഷേധവും, അത് പ്രതിഷേധം കുറച്ച് നല്ല രീതിയിൽ അതിൽ കടന്നിട്ടുണ്ട്, കവിഞ്ഞിട്ടുള്ള പ്രതിഷേധം ഉണ്ടായി. ആ സ്കൂള് ശക്തമായിട്ട് ഇവരെ പ്രതിരോധിച്ചു. റിസൾട്ട് ഉടനെ കണ്ടു. മേലില് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഡ്രസ്സിൽ ഒരു വിധത്തിലുള്ള നിരോധനവും ഉണ്ടാവില്ല എന്ന് എഴുതി കൊടുത്തു. ഇങ്ങനെ സംഭവിച്ചതിൻ്റെ പുറകിൽ ഇനിയും കുറെ കൂടി പറയാനുണ്ട്. ഇത്രയുമാണ് നക്ഷല് റിസൾട്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പണ്ടായിരുന്നെങ്കിൽ ഹിന്ദുക്കളെ വിടാതെ മാപ്പ് എഴുതി കൊടുത്ത് ആ സ്കൂളിൽ വിദ്യാഭ്യാസം തുടരാൻ വേണ്ടി എല്ലാം ചെയ്യുമായിരുന്നു. അവിടെ പഠിപ്പിക്കുന്ന അച്ഛന്മാർക്ക് ലോഹയിട്ട് വരാം, പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള വസ്ത്രം എടുത്ത് വരാം, മുസ്ലിം പെൺകുട്ടികൾക്ക് അവരുടെ ഡ്രസ്സ് ഇടാം, മുസ്ലിം ആൺകുട്ടികൾക്ക് അവരുടെ സെലക്റ്റഡ് ആയിട്ട്, എല്ലാവരും ഇല്ല, കുറേ പേർക്ക് തൊപ്പി വയ്ക്കാം, സിഖ് വിഭാഗക്കാർക്ക് ടർബൻ കെട്ടാം, ഹിന്ദുവിന് മാത്രം ഈ സെലക്റ്റഡ് ഡേയ്സിൽ അത് ചെയ്യാൻ പാടില്ല. നമ്മൾ എപ്പോഴാണോ വീക്ക് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നത്, ദൈവോ ദുർബല ഘാതക, ദുർബലനാണെങ്കിൽ ദൈവം പോലും വെച്ചേക്കില്ല. ഈ വാർത്ത കൊടുത്ത വ്യക്തി ചുവട്ടിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, തമിഴ്നാട്ടിലാണെങ്കിൽ ഇത്, തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ ഇത് ചെയ്യുമോ എന്ന്. തമിഴ്നാട്ടിൽ അസാധാരണമാം വിധത്തിൽ ശ്രീകൃഷ്ണനെയും ഹിന്ദു ദേവതമാരെയും എതിർക്കുന്ന പള്ളി സ്കൂളുകൾ പച്ചയ്ക്ക് ഹിന്ദുക്കളെ എതിർക്കുന്നുണ്ട്, ഹിന്ദു വിശ്വാസങ്ങളെ എതിർക്കുന്നുണ്ട്, ശ്രീകൃഷ്ണനെ വുമണൈസർ എന്ന് പറയുന്നുണ്ട്, അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും അവിടെ കുറേയൊക്കെ ഇപ്പോൾ ഹിന്ദുക്കൾ ഗ്രാമങ്ങൾ തോറും ഹൈന്ദവ കാര്യങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് പ്രതിരോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കർണാടകത്തിൽ സംഭവിച്ചതും അതുപോലെ കേരളത്തിലെ ചിലയിടങ്ങളിലൊക്കെ സംഭവിക്കാൻ പോകുന്നതും സംഭവിക്കുന്നത് ഒരു മതത്തിനെയും എതിർക്കാനല്ല, ഒരു സ്കൂളിലെ കോണ്ടക്ട് റൂൾ വയലേറ്റ് ചെയ്യാനല്ല. എല്ലാ മതസ്ഥർക്കും അവരുടേതായിട്ടുള്ള ചിലതൊക്കെ ആകാം, ഹിന്ദുക്കൾക്ക് മാത്രം ആവാൻ പാടില്ല എന്ന് പറയുന്നത് യോജിക്കാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ ഹിന്ദുക്കൾക്ക് സാധിച്ചു. കർണാടകത്തിൽ അത് നല്ല വൈറലായിട്ട് പോകുന്നുണ്ട്. കേരളത്തിലും അതുപോലെ തന്നെ ഭാരതത്തിലെ എല്ലായിടത്തും മതത്തിലെ ആൾക്കാർക്ക് മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനോ പഠിക്കാനോ പ്രവർത്തിക്കാനോ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം മലയാളികൾക്കും വേണം,
ഹിന്ദുക്കൾക്ക് നിർബന്ധമായിട്ടും വേണം. ഈ രാഷ്ട്രത്തിൻ്റെ ദേശീയത ഹൈന്ദവ വിശ്വാസങ്ങളും ധർമ്മങ്ങളുമാണ് എന്നുള്ളത് കൂടി ഓർമ്മിക്കണം. ഏതായാലും കേരളം ഭരിക്കുന്നത് ആരാണെങ്കിലും സ്കൂൾ ഭരിക്കുന്നത് അവരല്ലല്ലോ. അതൊരു മതത്തിൻ്റെ കീഴിലുള്ള സ്കൂളാണെങ്കിൽ മതത്തിൻ്റെ രീതിയിൽ അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം എല്ലാവർക്കും ലഭ്യമാക്കാൻ വേണ്ടി തന്നെ പ്രവർത്തിക്കണം. അതിനിപ്പോൾ കേരളത്തിലെ കേരളീയരായ ഹിന്ദുക്കൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇനിയും വളരണം, മുമ്പോട്ട് പോകണം.